ഗായ്സ് നമ്മൾ ഒരുപാട് കാലമായി നമ്മുടെ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം കൊറോണ ആയതുകൊണ്ട് നമ്മൾ വർക്കൊക്കെ പെൻഡിങ് ആയി പോയതായിരുന്നു. അപ്പോൾ നിലവിലെ കണ്ടീഷൻ എന്നുള്ളത് ഇപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ നിലവിലെ കണ്ടീഷൻ എന്നുള്ളത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മുടെ വണ്ടിയുടെ പ്രൊജക്റ്റ് എന്താണെന്നുള്ളത്. അതായത് നമ്മുടെ ബോഡി ലിഫ്റ്റിംഗ് മെക്കാനിസമാണ് നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സിസർ ജാക്കാണ് ഗായ്സ്. അപ്പോൾ ഇതുപോലത്തെ 2 സിസർ ജാക്ക് വെച്ചിട്ടാണ് നമ്മുടെ മെക്കാനിസം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിസർ ജാക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു വൈപ്പർ മോട്ടോറാണ്. ഈ ഒരു വൈപ്പർ മോട്ടോർ ഇതിലേക്ക് ഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ ഒരു വൈപ്പർ മോട്ടോർ എങ്ങനെ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നതെന്ന് ആദ്യം കാണാം. ശേഷം ഞാൻ ഇത് എങ്ങനെയാണ് ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്നും വർക്ക് ചെയ്യുന്നതെന്നും ബാക്കി നമുക്ക് പറയാം ഗായ്സ്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് നമുക്ക് ആവശ്യമുണ്ട്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഫിറ്റ് ചെയ്യുന്ന, വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു പ്ലേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പ്ലേറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമ്മളൊരു പീസ് വെച്ച് വെൽഡ് ചെയ്യുന്നുണ്ട്. ശേഷം നമ്മളിത് ഇങ്ങനെ വെക്കാനാണ് നമ്മുടെ പ്ലാൻ. ഈ ഒരു ബോൾട്ട് നമുക്ക് ഇതിവിടെ പ്ലേസ് ചെയ്തിട്ട് ഇവിടെ വെൽഡ് ചെയ്തെടുക്കണം. നമ്മൾ ഇതാ ഒരു ബോൾട്ട് ഇതിന് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ത്രെഡ് കയറാവുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു റാഡ് എന്തെങ്കിലും ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇത് വർക്കിംഗ് ആണോ എന്ന് നോക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നമ്മൾ ജാക്ക് ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ജാക്ക് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സസ്പെൻഷൻ സിസ്റ്റം ഇതുപോലെയാണ് ഇതിൻ്റെ. ഗായ്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ ഈ സ്റ്റിയറിംഗ് സിസ്റ്റം ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ ഈ ഒരു റോഡിലേക്ക് നമ്മളെ സ്റ്റെപ്പ് ബാക്സിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലാറ്റ് MS ഫ്ലാറ്റ് എടുത്തിട്ട് ഇവിടെ വെൽഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത ഒരു സ്റ്റെപ്പ് ബാക്സിലാണ്. ഇത് വീഡിയോയിൽ നമ്മൾ ഓവറായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു റോഡിൽ ഇതുപോലെ ഒരു MS ഫ്ലാറ്റ് വെച്ച് ഒരു ജോയിൻ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ജോയിൻ്റ് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റഡി ആക്കിയിട്ട് വെൽഡ് ആദ്യം സ്പോട്ട് ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബാക്കി
മൊത്തമായിട്ട് വെൽഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വിൻഷീൽഡിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്ക്വയർ പൈപ്പാണ് 18 ഗേജിൽ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ കുറേ വരകളിട്ടിട്ട് ബെൻഡാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു അഡീഷണലായിട്ട് ഒരു സപ്പോർട്ടിംഗ് ഫ്രെയിം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ഒരു ഓവറോൾ ലുക്ക്. അപ്പോൾ നമ്മൾ 2 ഹോൾ ഇട്ടിട്ട് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ അങ്ങനെ വെച്ചിട്ട് ഒരു സപ്പോർട്ട് ഇതിന് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സ്റ്റിയറിംഗ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്റ്റിയറിംഗ് വീൽ ഇതാ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അടുത്ത വർക്കുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് മെക്കാനിസം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ സ്റ്റേ സബ്സ്ക്രൈബ്.